In the name of
It's a very hard time to stand here and speak words that are broken in the heart. We as strong believers, written in the book of Revelation, it very clearly states, this is the first resurrection. Blessed and holy are those who are put in the first resurrection. The second death has no power over them. They will be priests of God and of Christ and will reign with him for 1,000 years. This is a very strong belief that every believer has in his and her heart. This news came as a shock to all of us. But this reveals that man's life is only limited according to the days that the Creator has destined for him or her. He started playing with us badminton about one and a half years ago. He came from Hamilton. One fine Sunday morning he joined us. One of our friends brought him along with him to us. He came there, he played with us for one day, and that, I still remember that that 9 a.m. he just told me, "Vijay uncle, ningale group adi poli." That's what he told me, because the way we played, the way we behaved with newcomers, the way we dealt with all of them, far, far welcoming. He was a very quiet gentleman, used to come to play, finish his game, say a word of bye to everyone and then go. That was the respect that we all had for him. Before going to Kerala, he told me, "I'm going to Kerala, Vijay uncle. As soon as I come back, I will let you know and then I will start playing." But when this news came, it broke our hearts. Very hard for us to believe that he's no longer with us.
We have to only pay respects, and we only pay our respects to him and his family. On behalf of our Racketeers group, I call upon our captain, Mr. Prashant, along with the team members who are here, to please come forward and place our floral tributes to Vijay. Prashant and the rest of the team members, if you can just please come forward and place a floral tribute to him. Come. Yeah, please come forward and please place your floral tribute to him. Vijay and I, Craig, we worked together quite closely for the last couple of years. When I first met Vijay, he introduced himself with a huge smile and a double-handed handshake. And ever since that first conversation, I can't really remember a time that I spoke to him where I didn't leave a little bit happier than I started. He was always quick to laugh, quick to smile and buckle, quick to help. He was a really bright star and he's going to be very sorely missed. Thank you. Thank you so much for your words of consolation. Request you to kindly afford them to the bereaved family members in your friends. In your anger, Anushojanam Arayikuvan Thakwana Pudanga. Within the friend zone, Anangu. Colleagues, if there is anybody who has known Vijay and would like to offer you words of condolence, I would request you to kindly come to the front and do the needful. And if there is anybody who is willing to pay the floral tributes, I would also request you to kindly come to the front and pay your respects. Very shortly, we will be starting with the funeral service. Second part of the funeral service. മനുഷ്യപുത്രന്മാരെ തിരികെ വരുന്നു എന്നും അരുളി ചെയ്യുന്നു.
ആയിരം സംവത്സരം മുമ്പിന്റെ വൃഷ്ടിയിൽ ഇന്നലെ കഴിഞ്ഞു പോയ ദിവസം പോലെ രാത്രിയിലെ നീയാപം പോലെയും മാത്രം ഇരിക്കുന്നു. നീ അവരെ മണ്ണിക്കളയുന്നു. അവർ വെക്കം പോലെ അവർ രാവിലെ വളച്ചു വരുന്നു. പുല്ലുപോലെ അത് രാവിലെ തളിച്ചുടരുന്നു. വൈകുന്നേരം അത് പാടിക്കഴിയുന്നു. നിന്റെ ക്രോധത്താൽ സംഭവിച്ചു പോകുന്നു. നീ എന്റെ മുമ്പിൽ ഞങ്ങളുടെ രഹസ്യ ഭാഗങ്ങളിൽ മുഖപ്രകാശത്തിൽ സൂചിപ്പിച്ചു. ഞങ്ങളുടെ നാടകത്തിന്റെ ക്രോധത്തിൽ കഴിഞ്ഞു പോയി കഴിക്കുന്നു. ഞങ്ങളുടെ അതിന്റെ പ്രതാപ പ്രയാസം ദുഃഖവും ഒക്കെ അത് വേഗം തീരുകയും മറന്നു പോവുകയും ചെയ്യുന്നു. നിന്റെ കോപത്തിന്റെ ശക്തിയെ നിന്നെ ഭയപ്പെടുവാൻ നിന്റെ ക്രോധത്തെയും ഗ്രഹിക്കുന്നവരായി Jesus.
Thank you.
നിന്റെ പക്ഷപാതത്തെ ദുഷിച്ചവരോടുകൂടി
ninnodu irichullana padu ivane thalikkalayade manushya preethiyal ivane thayunnoni ninne mahadharanayal ivane darshinuvaagaaganam ninne thirunivasa sthanathu ivane niyanthikkanam ninne vishuddhanmaarulla ivane ivane thodarthanam ninne pradasham adamagil ivane thirumikkanam ജീവകരമായ പുനരുദ്ധാരണത്തിന് നിന്റെ വലത്തുഭാഗത്തുള്ള ശ്രേഷ്ഠമായ നിലയ്ക്ക് ഇവനെ യോഗ്യനാക്കേണ്ടത് ഇവന്റെ കടകളുടെ മോചനത്താൽ ഇവനെ ആജ്ഞിപ്പിക്കുകയും പിഴകളുടെ ക്ഷമയാൽ സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ. മഹനീയമായ നിന്റെ തേജസ്സാൽ ഇവനെ ആജ്ഞിപ്പിക്കണം. നിന്റെ വലത്തുഭാഗത്തുള്ള തിരഞ്ഞെടുക്കപ്പെട്ടവരോടുകൂടെ മഹത്വത്തിൽ ഇവൻ ശോഭിക്കുമാറാക്കണമേ. കർത്താവെ, ക്ഷണികവും അപകടപൂർണവുമായ ജീവിതത്തിൽ അവശേഷിക്കുന്ന ഭാവികളും നിന്റെ ദാസരുമായ നീ കാത്തുകൊള്ളുകയും നിനക്ക് പ്രീതികരമായ യോഗ്യരാക്കണമേ. ഞങ്ങളിൽ ഒരുവനെ പോലെ നിന്റെ രാജ്യത്തിൽ നിന്ന് അന്യനും വേർതിരിക്കപ്പെടുന്ന ആരാകരുത്. സ്നേഹപൂർവ്വം നീ വന്ന് ഞങ്ങളെ രക്ഷിച്ചതുപോലെ വീണ്ടും തിരികെ വന്ന് നിനക്ക് യോഗ്യമായ നിലയിൽ ഞങ്ങളെ ഒരുക്കിക്കൊള്ളണമേ. രക്ഷയും വീണ്ടെടുക്കും നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ ബുദ്ധായിക്കുമുള്ളതാകും. Mm-hmm.
Oh, awesome.
പ്രിയക ദൈവത്തിൻ്റെ ധന്യതയുടെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന ആദരണീയരായ മാതാപിതാക്കളെ, സന്തപ്ത കുടുംബാംഗങ്ങൾ, വളരെയേറെ വേദന നിർഭരമായ ഒരു നിമിഷത്തിലാണ് നാം ഏവരും നിൽക്കുന്നത്. എല്ലാവരും ഒരു കാര്യത്തിൽ യോജിച്ചു പറയും, ഇറ്റ് വാസ് എ ഡീഡ് എ ഷോക്ക് വെൻ വി ഹേർഡ് ദ ന്യൂസ് ഓഫ് വിജൻസ് ഡിമൈസ്. ആരും തന്നെ പ്രതീക്ഷിക്കാത്ത ഒന്നാണ്. പക്ഷെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു അൺസർട്ടനിറ്റിയാണ്. തൻ്റെ സ്വന്തം സ്വരൂപത്തിലും ഛായയിലും സൃഷ്ടിച്ചതായ ദൈവം തമ്പുരാൻ തൻ്റെ സൃഷ്ടിയുടെ മകുടമായി നമ്മെ ഓരോരുത്തരെയും ആക്കി തീർക്കുകയും തൻ്റെ ഹിതത്തിന് അനുസൃതമായി തൻ്റെ അടുക്കിലേക്ക് വിളിച്ച് ചേർത്ത് ഇരിക്കുകയാണ്. ജനനം പോലെ തന്നെ മരണം എന്ന് പറയുന്നത് സുനിശ്ചിതമാണ്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ മരണമില്ല എന്നുള്ളതാണല്ലോ നമ്മുടെ എല്ലാം വിശ്വാസം. നമ്മുടെ പിതാക്കന്മാർ അത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. മരണം എന്ന് പറയുന്നത് അത് ഒരു ആത്മീയ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആയതിനാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു കടന്നു പോക്കാണ്, അല്ലെങ്കിൽ വാങ്ങി പോകുകയാണ്. ഇറ്റ്സ് ലൈക്ക് എ മൈഗ്രേഷൻ from this earthly place to the heavenly abode. അതുകൊണ്ട് തന്നെ ലൗകികമായി തീർച്ചയായിട്ടും ലൗകികമായി ചിന്തിക്കുമ്പോൾ വേദനകൾ പ്രയാസങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടവർ, ഒരു ഭർത്താവ്, കുടുംബത്തിലെ നാഥൻ, ഒരു സുഹൃത്ത്, ഒരു കൊളീഗ് വാങ്ങിപ്പോകുമ്പോൾ തീർച്ചയായിട്ടും വേർഡ്സ് വോണ്ട് സഫൈസ് ടു പ്രൊവൈഡ് ദ മച്ച് നീഡഡ് സൊലേസ്. ആ പരമമായ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നു. പക്ഷേ ഈ ലൗകികമായ വേദനകളെയെല്ലാം ട്രാൻസെൻഡ് ചെയ്യുന്ന ഒരു പ്രത്യാശയുടെ അനുഭവമാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത്. ദൈവം തമ്പുരാൻ തൻ്റെ ഹിതത്തിനനുസൃതമായി വിജനെ വിളിച്ച് തൻ്റെ അടുക്കലേക്ക് ചേർത്തിരിക്കുകയാണ്. ആയതിനാൽ തന്നെ പ്രത്യാശപൂർവം നമുക്ക് യാത്രയായിരിക്കാം. ഈശോ സംസ്കാര ശുശ്രൂഷയുടെ ഏറ്റവും അവസാനം തൈലമൊഴിക്കുമ്പോൾ ഒരു പ്രാർത്ഥന പട്ടക്കാരൻ പ്രാർത്ഥിക്കും. പ്രയത്നങ്ങളിൽ നിന്നുള്ള വിശ്രമത്തിൽ നിന്നും, യുദ്ധങ്ങളിൽ നിന്നുള്ള ഒതുക്കത്തിൽ നിന്നും, വിശുദ്ധന്മാരോടൊപ്പമുള്ള സംസർഗത്തിലേക്ക് ഈ ദാസൻ അല്ലെ ദാസി ചേർക്കപ്പെടുകയാണ് എന്ന് അവിടെ പ്രാർത്ഥിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഈ വാങ്ങിപ്പോകുന്നതിലൂടെ ഈ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പ്രയത്നങ്ങളിൽ നിന്നുള്ള വിശ്രമം. എല്ലാവിധ കാര്യങ്ങളും ഈ ലൗകികമായ ജീവിതത്തിൽ ഒരു വ്യക്തി, ഒരു ഭർത്താവ് എന്ന നിലയിൽ, ഒരു ജോലി പ്രവർത്തന മണ്ഡലങ്ങളിൽ നിന്നുള്ള അവിടുത്തെ പ്രവർത്തനങ്ങൾ എന്ന നിലയിൽ, ഒരു സുഹൃത്ത് എന്ന നിലയിൽ, എല്ലാ റെസ്പോൺസിബിലിറ്റീസിൽ നിന്നും എല്ലാം ഒരു വിശ്രമം എടുക്കുകയാണ്. തൻ്റെ യുഗലോക ജീവിതത്തിൽ 39 വർഷം നമ്മുടെ ലൗകികമായ രീതിയിൽ ചിന്തിച്ചു നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടു എന്നുള്ള വിഷമം നമ്മെ അലട്ടുന്നുണ്ടെങ്കിൽ, ദൈവത്തിന് തനിക്ക് പ്രീതിയുള്ളവരെ, തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെ തൻ്റെ അടുക്കലേക്ക് വിളിച്ചു ചേർക്കപ്പെടുകയാണ്. ആയതിനാൽ ആ ഒരു ബോധ്യം തമ്മിൽ ഉണ്ടായിരിക്കുകയും എല്ലാ പ്രയത്നങ്ങളിൽ നിന്നും ഒരു വിശ്രമം എടുത്ത് ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു വരികയാണ്. രണ്ടാമത്തത്, യുദ്ധങ്ങളിൽ നിന്ന് ഒതുക്കം. യുദ്ധങ്ങളെന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള കോൺഫ്ലിക്റ്റുകൾ നമ്മൾ നേരിടും. മനസ്സിൻ്റെ ഉള്ളിൽ പലതരത്തിലുള്ള കോൺഫ്ലിക്ട്സുകളാണ്. അല്ലാതെ മറ്റുള്ളവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. അങ്ങനെ പലതരത്തിലുള്ള കോൺഫ്ലിക്ട്സും ഈ അഭിപ്രായ വ്യത്യാസങ്ങളും ഇതൊക്കെ നമ്മുടെ ഇഹലോക ജീവിതത്തിൽ നാം നേരിടുന്നത്. അതിൽ നിന്നെല്ലാം ഒരു റെസ്റ്റാണ് ഇനി ആ എല്ലാ യുദ്ധങ്ങളിൽ നിന്നും. മാനസികമായ ഇന്റേണൽ കോൺഫ്ലിക്ട്സ് ധാരാളം ഉണ്ടെങ്കിൽ അതിൽ നിന്നുമെല്ലാം ടെൻഷൻ, സ്ട്രെസ്,
ഇതെല്ലാം മാറി ഒരു കംപ്ലീറ്റ് റെസ്റ്റ് ആ റെസ്റ്റ്ഫുൾ സ്റ്റേറ്റിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചടുപ്പിക്കുന്നത്. മൂന്നാമത്തത് തൻ്റെ അടുക്കൽ നിന്ന് ശുശ്രൂഷ അനുഷ്ഠിക്കുവാൻ തക്കോളം മാലാകമാരോടൊപ്പം വിശുദ്ധന്മാരോടൊപ്പം ചേർന്ന് നിന്ന് ശുശ്രൂഷ അനുഷ്ഠിക്കുവാൻ തക്കോളം ദൈവത്തെ സ്തുതിക്കുവാൻ തക്കോളമുള്ള ആ ഒരു സൗഭാഗ്യകരമായ അവസ്ഥയിലേക്ക് ദൈവം വിളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പ്രാർത്ഥനാപൂർവം നമുക്ക് പ്രിയദാസനെ പ്രിയ സഹോദരനെ യാത്ര അയക്കാം. ലൗകികമായി നമുക്ക് കാണുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ, പക്ഷേ നമ്മുടെ പ്രാർത്ഥനകൾ അദ്ദേഹം കേൾക്കുന്നു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എല്ലായ്പ്പോഴും നമ്മുടെ ആരാധനയിൽ അങ്ങനെ തന്നെയാണല്ലോ. പരിശുദ്ധ സഭ എന്ന് പറയുന്നത് കേവലം ജീവിച്ചിരിക്കുന്നവർ മാത്രമല്ല, അതിൽ വാങ്ങിപ്പോയവരുമുണ്ട്. ആരാധനയിൽ വാങ്ങിപ്പോയവരുടെ സാന്നിധ്യം വളരെയേറെ സജീവമാണ്. ആ വാങ്ങിപ്പോയവരുടെ സാന്നിധ്യം എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പരസ്പരം പ്രാർത്ഥിച്ചുകൊണ്ടുള്ള ഒരു ആത്മീയ ജീവിതമാണല്ലോ നാം നടത്തുന്നത്. ആയതിനാൽ പ്രിയ സഹോദരനെ പ്രാർത്ഥനാപൂർവം യാത്ര അയക്കാം. പ്രിയപ്പെട്ട ജിനു, ജിനുവിൻ്റെ വേദനകൾ ആ കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥനകൾ പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്നു. പ്രിയ സഹോദരി, അങ്ങേക്ക് എല്ലാവിധ താങ്ങും, അങ്ങേക്ക് വേണ്ടുന്നതായ എല്ലാവിധ ആത്മീയമായ ശക്തിയും സമാധാനവും സഹനവും സർവോപരി ഇതെല്ലാം അതിൻ്റെതായ രീതിയിൽ നടത്തപ്പെടുവാൻ തക്കോണം അതുവരെയുള്ള എല്ലാവിധ കരുത്തും ദൈവം നമ്പരാൻ പ്രദാനം ചെയ്യട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് നടക്കുവാനുള്ള എല്ലാ ശുശ്രൂഷകളും ഏറ്റവും അനുഗ്രഹപ്രദമായി നടക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഇടവകയ്ക്ക് വേണ്ടി, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ ഇടവകാംഗങ്ങൾക്കും വേണ്ടി, ഫ്രണ്ട്സ് ഉണ്ട്, കൊളീഗ്സ് ഉണ്ട്, അവർക്ക് എല്ലാവർക്കും വേണ്ടി എല്ലാവിധ പ്രാർത്ഥനകളും അനുശോചനവും അറിയിക്കുന്നു. വ്യക്തിപരമായ നാമത്തിലും അറിയിക്കുന്നു. ദൈവം തമ്പുരാൻ ആ കണ്ണുനീരിനെ ഒപ്പിയെടുക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എഴുന്നേൽക്കാം, ധൂപപ്രാർത്ഥന നടത്താം. Ah.
Thank you.
Thank you.
Thank you.
We can push them in and we'll push them in. I do buy it with Buff. Because I have to personally go there with the